നമ്മൾ ശരിയാക്കാൻ എടുത്തേക്കുന്ന സിസ്കയുടെ LED ആണ്. ആദ്യമേ ഈ LED ശരിയാക്കണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ മണ്ടയിലത്തെ ഈ കവറിങ് ഊരണം. ആദ്യമേ നമ്മളൊന്ന് ശരിക്കും ബലമായിട്ടൊന്ന് അമർത്തി നോക്കുക. അങ്ങനെ അരിഞ്ഞില്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവറും എല്ലാം എടുത്ത് 2 തട്ട് കൊടുക്കുക. എന്നിട്ട് അമർത്തി വലിക്കുക. അപ്പം ഈസി ആയിട്ട് ഊരി വരുന്നതാണ്. ഈ LED മെയിനായിട്ട് പോകാനുള്ള കാരണമെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഏതോ ഒരു LED പോയതുകൊണ്ടാണ്. നമ്മളത് ശരിക്കും നോക്കിയാൽ അറിയാം. അതിൻ്റെ അകത്ത് വല്ല കറുത്ത പാടോ വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. ഈ LED നോക്കുമ്പോഴത്തേക്കിന് ഇതിലൊരു കറുത്ത പാടുണ്ട്. അത് ആ LED പോയോണ്ടാണ് ആ കറുത്ത പാട് വന്നേക്കുന്നത്. ഇനി നമ്മൾ അങ്ങനെ കറുത്ത പാടൊന്നും ഇല്ലെങ്കിൽ നമ്മൾ എല്ലാ LED ഒന്ന് കത്തിച്ച് നോക്കുകയാണ്. വേറെ ഏതെങ്കിലും LED പോയിട്ടുണ്ടോ എന്നൊക്കെ അറിയാം. നമ്മൾ ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റായിട്ട് കൊടുത്താലേ ആ LED കത്തത്തുള്ളൂ. ഇതൊരു 6 വോൾട്ടിൻ്റെ സപ്ലൈ ആണ് എടുത്തേക്കുന്നത്. പല LEDക്കും പല സപ്ലൈ ആയിരിക്കും. ഇതിന് 6 വോൾട്ടാണ്. ഇങ്ങനെ നമ്മൾ LED ഓരോന്നായിട്ട് കത്തിച്ചു നോക്കുവാണ്. നമ്മളാ പോയ LED കത്തുന്നില്ല നോക്കിയായിരുന്നു. അത് കുറേ പ്രാവശ്യം നോക്കണം. ചിലപ്പോൾ അത് കത്താനും ചാൻസ് ഉണ്ട്. പിന്നെ ബാക്കിയെല്ലാം LED കത്തി. ഈ ആ കറുത്ത പാടുള്ള LED മാത്രം കത്തുന്നില്ല. അപ്പോൾ അത് പോയതാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇനി ആ LED പോയതാണ് ഉറപ്പിച്ചു. ഇനി നമ്മൾ അതിൻ്റെ ഒന്നെങ്കിൽ ആ LED നമുക്ക് റിമൂവ് ചെയ്തിട്ട് വേറെ LED വെക്കാം. ഇപ്പം നമ്മുടെ ഈ ഹോട്ട് സോൾഡർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ LEDയുടെ മണ്ടയിലത്തെ കവറിങ് മാറ്റുകയാണ്. അപ്പം നമുക്ക് 2 മെറ്റൽ പാർട്സ് കിട്ടും. ക്ലീൻ ചെയ്തെടുക്കുകയാണ്. നമ്മൾ നല്ലവണ്ണം അതിൻ്റെ മണ്ടയിൽ ക്ലീൻ ആക്കി. അപ്പം ഒരു സ്ക്രാച്ച് വീണത് ഇത് പാടൊക്കെ കാണും. അതൊന്നും കുഴപ്പമില്ല. ഇനി നമ്മളത് സോൾഡർ ചെയ്ത് ആ 2 മെറ്റൽ പാർട്സ് തമ്മിൽ ജോയിൻറ്റ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ ആ 2 മെറ്റൽ പാർട്സും സോൾഡറിങ് വെച്ച് ജോയിൻറ്റ് ചെയ്തു. ഓക്കെ, ഇപ്പം നമ്മുടെ ഏകദേശം പരിപാടി കഴിഞ്ഞു. നമ്മളിത് കത്തുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണം. നമ്മളൊരു ഹോൾഡർ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ LED കണക്ട് ചെയ്യുകയാണ്. നമുക്ക് ആ സപ്ലൈ ഒന്ന് ഓണാക്കി നോക്കാം. നമ്മുടെ LED ശരിയായിട്ടുണ്ട്. ഇനി ഇത് എന്നിട്ട് ശരിയായില്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ബോർഡ് പോകാനാണ് ചാൻസ്.